Hello guys, welcome to my channel Kichus fishhunt. അപ്പോൾ ദേ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ദേ ഇവിടെ വീണ്ടും ചൂണ്ടയിടാൻ വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ഇവിടെ ഒരു വരാൽ മിസ് ആയിരുന്നു. നമുക്ക് അത് കിട്ടോ ഇല്ലേ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ദേ നേരെ നമുക്ക് നമ്മുടെ ചൂണ്ടകൾ സ്റ്റാർട്ട് ചെയ്യാം. ഞാനും കൊച്ചുകുട്ടനായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ദേ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇല്ലടാ ഉടക്കി കിടക്കണുണ്ടോ ഇല്ലേ ഉടക്കിയടാ ഓ ഇല്ല മടലിൻ്റെ പൊക്കത്ത് കിടക്കുന്ന സാധനം ഓ കാണാവാ അയ്യോ എൻ്റെ അമ്മേ ഇല്ല മടലിൻ്റെ പൊക്കത്ത് കിടക്കണം പൊട്ടിപ്പോവും കാണാൻ പറ്റുമോ അല്ല അപ്പുറത്തുനിന്ന് പോവാം കൊച്ചുകൂട്ടൻ പോകുന്നുണ്ട് നോക്കാനായിട്ട് എടുക്കാൻ പറ്റുമോ എന്നുള്ളത്. ഇവിടെ അപ്പടി ചെളിയാണ്, സൂക്ഷിക്കണം കേട്ടാ. ചെളി ആഴമുണ്ടോ? നമ്മളിതേ കുറച്ച് മടൽ പറിച്ചിട്ട് ഇറങ്ങാനായിട്ടുള്ള ശ്രമമാണ്. അവനവിടെ ഉണ്ടാന്ന് തന്നെ ഇപ്പം അറിയാൻ മേലെ. പോയടാ പോന്നവിടെ പോന്ന് ഗൈസ് ഇതേ അത്യാവശ്യം തരക്കേടില്ലാത്തൊരു വരാലാണ് അടിച്ചിരിക്കണണ്ട. അടിപൊളി. ഓ അവൻ പോയെന്ന് ഓർത്താണ് കേട്ടോ. അടിപൊളിയായിരുന്നു. ഇതേ കണ്ട അത്യാവശ്യം നല്ലൊരു വരാലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അടിപൊളി സൂപ്പർ. അതെ നമ്മുടെ മഴയും പെയ്തു തുടങ്ങിയതിനിടയ്ക്ക് നമുക്ക് ഇതിനെ റിമൂവ് ചെയ്യാം. അടിപൊളി. അത് കിട്ടുമെന്ന് നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. നല്ല ഹുക്കപ്പാണ്. നമുക്കിത് അടിപൊളി ഒരു വരാലിനെ കിട്ടിയിരിക്കുകയാണ്. ഹലോ ഗൈസ്, അപ്പോൾ ദേ നമ്മുടെ ഫിഷിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. നമുക്ക് അത്യാവശ്യം തരക്കേടില്ലാത്തൊരു വരാൽ തന്നെ കിട്ടിയിരിക്കണം. നല്ല നാടൻ വരാലാണ് കിട്ടിയിരിക്കുന്നത്. അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിലാണ്. നമ്മളിവിടെ നേരത്തെ വന്നിട്ടുള്ളൊരു സ്പോട്ടാണ്. അത്യാവശ്യം അതിന് മുമ്പ് തന്നെ മീൻ സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ 2 പ്രാവശ്യം നമ്മുടെ നിന്ന് മിസ്സായി പോയിരുന്നു. പക്ഷേ ഇത്തവണ എന്തായാലും ഒരുത്തന്നെ നമ്മൾ കരക്ക് കയറ്റിയിട്ടുണ്ട്. അവൻ അടിക്കുകയും ചെയ്ത് നമ്മളതിനെ കരക്ക് കയറ്റിച്ച് റിസ്ക് എടുത്താണെങ്കിലും അതിനെ കരക്ക് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് പിന്നീട് കാണാം. ഓക്കെ, ബൈ.